നമ്മുടെ ജീവിതത്തിലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അന്ത്യകർമ്മമാണ് അന്ത്യേഷ്ടി അല്ലെങ്കിൽ മരണം. മരണവുമായി ബന്ധപ്പെട്ട ചെറിയ ചടങ്ങുകൾ, അതിലുള്ള നല്ല സയൻറ്റിഫിക് ആയിട്ടുള്ള വിവരണങ്ങൾ. യഥാർത്ഥത്തിൽ മരണത്തിന് മുമ്പ്, മരണം നടക്കുമ്പോൾ, മരണത്തിന് ശേഷം ശവദാഹം ഉൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും, അതിൽ ചടങ്ങുകളുണ്ട്, ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ഇതെല്ലാം വിവരിക്കുന്നത് പിതൃമേധ സൂത്രം എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിലാണ്. പിതൃമേധ സൂത്രം കൽപ്പശാസ്ത്രത്തിന് നാല് ഭാഗമുണ്ട്. കൽപ്പശാസ്ത്രത്തിൻ്റെ നാല് ഭാഗങ്ങളിലൊന്നാണ് പിതൃമേധ സൂത്രം അഥവാ പിതൃമേധ ശാസ്ത്രം. മരണം അതിൻ്റെ മുമ്പിൽ, ആ സമയത്ത്, അതിനുശേഷം. അതിൽ ഞാനിപ്പോൾ ഒരു പോയിൻ്റ് മാത്രമേ പറയുന്നുള്ളൂ, ബാക്കിയുള്ളത് അടുത്ത ഏതെങ്കിലും ദിവസങ്ങളിൽ പറയാം. അന്ത്യേഷ്ടി എന്ന ഒരു അന്ത്യം, അവസാനത്തെ. ഇഷ്ടി എന്ന് പറഞ്ഞാൽ യാഗം. അന്ത്യേഷ്ടി എന്ന് പറയുന്നത് നമ്മൾ ഈ ശവം കത്തിക്കൽ അല്ലെങ്കിൽ ശവം ചുടലക്ക അങ്ങനെയൊന്നുമല്ല, ഒരു മഹായാഗമാണ് യഥാർത്ഥത്തിൽ അന്ത്യേഷ്ടി എന്ന് പറയുന്നത്. നമ്മളുടെ ആത്മാവ് കുടികൊണ്ട ഈ ശരീരം, നമ്മളുടെ ആത്മാവ് കുടികൊണ്ട ഈ ശരീരം, അതിൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ആത്മാവ് ആ ശരീരം, ആ വീട് വിട്ടുപോകുന്നു. ആ ശരീരത്തിൽ ആ ആത്മാവ് ഉണ്ടായിരുന്ന ദേവാലയമാണ്, പരമാത്മാവ് കുടികൊള്ളുന്നതാണ് ശരിക്കുള്ള അമ്പലം, ദേവാലയം. പരമാത്മാവിൻ്റെ അംശമായ ജീവാത്മാവ് കുടികൊള്ളുന്നതാണ് നമ്മളുടെ ശരീരം. അപ്പം ഇതും ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയത, ഇതും ക്ഷേത്രമാണ്. ഈ ശരീരവും ക്ഷേത്രമാണ്, അമ്പലവും ക്ഷേത്രമാണ്, രണ്ടും പവിത്രമാണ്. മനുഷ്യ നീ പാപിയാണെന്നൊരു വാക്കേ നമ്മളുടെ ചിന്തകളിലില്ല. ശൃണ്വന്ത് വിശ്വേ അമൃതസ്യ പുത്ര, അമരത്വത്തിൻ്റെ പുത്രന്മാരെ എന്ന് പറയാം. അഹം ബ്രഹ്മാസ്മി, ഞാൻ ഈശ്വര ചൈതന്യത്തിൻ്റെ മാനിഫെസ്റ്റേഷനും മാനിപ്പുലേഷനുമാണ്. അങ്ങനെയുള്ള ജീവാത്മാവ് കുടികൊണ്ടിരുന്ന പരമപവിത്രമായ ഈ ശരീരം, അതിൻ്റെ റോള് കഴിഞ്ഞപ്പോൾ അതിനകത്ത് എട്ട് ഘടകങ്ങളാണുള്ളത്. ശരീരത്തിൽ എട്ട് ഘടകങ്ങൾ: ഭൂമി, ആപോ, അനലോ, വായു, ഖം. ഭൂമി എന്ന് വെച്ചാൽ പൃഥ്വി, സോളിഡ് ആയിട്ടുള്ള മെറ്റീരിയൽ. ജലം, അതായത് ഭൂമി, യഥാർത്ഥത്തിൽ ഭൂമി തന്നെയാണെങ്കിൽ സോളിഡ് അല്ലെങ്കിൽ പൃഥ്വീ, പൃഥ്വി, രാപ്പോ, അത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. ഭൂമി, ആപോ, അനലോ, വായു, ഖം. പിന്നെ മൂന്നെണ്ണം: മനോ, ബുദ്ധി, അഹങ്കാരം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വബോധം, മറ്റേ മലയാളി പറയുന്ന അഹങ്കാരമല്ല, സ്വബോധം. എന്താ അതിൻ്റെ പ്രത്യേകത? കണ്ണിനെങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? കണ്ണിനറിയാം, ചെവിക്കറിയാം, മൂക്കിനറിയാം, നാക്കിനറിയാം, ഹാർട്ടിൻ്റെ ഇടിപ്പ് അറിയാം, ലിവറിൻ്റെ ഫങ്ഷൻ, ലങ്സിൻ്റെ. ശരീരത്തിലെ തലമുതൽക്കും കാലുവരെയുള്ള എല്ലാ അവയവങ്ങൾക്കും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന് നമ്മൾ പഠിപ്പിക്കാതെ തന്നെ അറിയാം, അതിന് സ്വബോധമുണ്ട്. അപ്പം മൂന്നെണ്ണം ഈ പഞ്ചഭൂതങ്ങൾ: പൃഥ്വി, അപ്പ, തേജ, വായു, ആകാശം. അതാണ് പഞ്ചഭൂതങ്ങൾ. ഈ പ്രപഞ്ചത്തിലെ സർവ്വതും നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചഭൂതങ്ങളാണ്. സർവ്വതും, തെങ്ങായാലും കവുങ്ങായാലും മൃഗമായാലും അട്ടയായാലും അട്ടയായാലും അച്ചായാലും ഒച്ചായാലും കഴുതിയായാലും സിംഹമായാലും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ചിരിക്കുന്നു. ആ പഞ്ചഭൂതങ്ങൾക്കകത്ത് മനസ്സ്, ബുദ്ധി, അവയർനെസ്, പ്രജ്ഞാനം. മനസ്സ്, ബുദ്ധി, പ്രജ്ഞാനം, അവയർനെസ് ആൻഡ് കോൺഷ്യസ്നെസ്, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട്. ഇതാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്, ഞാൻ കൂട്ടിയേണ്ട ആവശ്യമില്ല. ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിദേവച അഹങ്കാരമിതീയമ്മേ ഭിന്ന ഭിന്ന പ്രകൃതിരഷ്ടത.
ആ പ്രകൃതി നമുക്ക് തരുന്നത് 8 എണ്ണമാണ്. അതിൽ 5 എണ്ണം നമുക്ക് കാണാം, 3 എണ്ണം അതിനകത്ത് വസിക്കുന്നു. ഇനി 4ാമത്തെ 1 എണ്ണമുണ്ട്, അതാണ് ചൈതന്യം, ജീവൻ. അതാണ് ജീവൻ, അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ വർത്തിക്കുന്നത്. ഇപ്പം അന്ത്യേഷ്ടിക്ക് മുമ്പ് ശരീരം വിറങ്ങലിക്കുന്നു, മരണം വരുന്നു, ജീവാത്മാവ് ശരീരത്തെ ഉപേക്ഷിച്ചു പോകുന്നു. അപ്പോൾ 8+1 ജീവാത്മാവ് ഉപേക്ഷിച്ചു പോയാൽ, അത് പോയ ഉടനെ തന്നെ, ജീവാത്മാവ് ശരീരത്തിൽ നിന്ന് പോയ ഉടനെ, പിന്നെ മനസ്സ്, ബുദ്ധി, പ്രജ്ഞാനം, അത് 3ഉം അപ്രത്യക്ഷമായി. മനസ്സ് അപ്രത്യക്ഷമായി, ബുദ്ധി അപ്രത്യക്ഷമായി, പിന്നെ പ്രജ്ഞാനം, അവയർനെസ്. അഹങ്കാരം എന്ന് വെച്ചാൽ ഞാൻ എന്ന ബോധം ഉണ്ടാക്കുന്നതിനെയാണ് അഹങ്കാരം. ഈഗോ എന്നർത്ഥമില്ല, അങ്ങനെ എടുക്കല്ലേ. അപ്പോൾ ജീവാത്മാവ് പോയപ്പോൾ കൂടെ 3 എണ്ണം പോയി, ബാക്കിയുള്ളത് 4 എണ്ണമാണ്, 5 എണ്ണമാണ്. അതായത് ഭൂമി, ആപോ, അനലോ, വായുഖം, അല്ലെങ്കിൽ പൃഥ്വി, അപ്പ, തേജ, വായു, ആകാശം. ഏറ്റവും സയൻറ്റിഫിക് ആയിട്ടുള്ളതാണ് ഇത്. നമ്മളിലേക്ക് വന്നത് ഈ പ്രകൃതിയിൽ നിന്നാണ്. അപ്പോൾ അത് തിരിച്ചെങ്ങോട്ടാണ് പോവേണ്ടത്? പ്രകൃതിയിലേക്ക് തന്നെ പോകണം. ഇങ്ങോട്ട് വന്നത് അങ്ങോട്ട്, സമുദ്രത്തിൽ നിന്ന് ആവിയായിട്ട് മേഘമായിട്ട് ജലം കരയിലേക്ക് വന്ന്, കരയിൽ അത് വെള്ളമായിട്ട് പെയ്ത്, അത് നദി വഴി, തോട് വഴി, ആകാശാപതിതം ദോയം ഇതാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം എന്ന് പറയുന്ന ആ തുള്ളികൾ ചേർന്ന് ചാലുകളായി, തോടുകളായി, നദികളായി മഹാസാഗരത്തിലേക്ക് തിരിച്ചു പോകുന്നു. എല്ലാം അങ്ങനെയാണ്. ഒരു ചെടി വളർന്ന് അവസാനം അത് തിരിച്ച് മണ്ണിലേക്ക് തന്നെ പോകും. എല്ലാം എല്ലാം മണ്ണിൽ നിന്ന് വന്ന് മണ്ണിലേക്ക് പോകുന്നു. അതിലേറ്റവും സംസ്കരിക്കപ്പെട്ട ഒരു മൃഗമായ മനുഷ്യൻ വളരെ കൃത്യമായിട്ട് എന്താ ചെയ്തത്? ആ ശരീരം ഈ പഞ്ചഭൂതങ്ങളിൽ വന്നതിനെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാക്കി മാറ്റി പഞ്ചഭൂതങ്ങളിലേക്ക് തിരിച്ചയക്കുന്ന മഹാ പ്രക്രിയ നമ്മൾ ചെയ്യാം. മഹാപ്രക്രിയയാണത് ശരിക്കും. അതായത് ആ ശരീരത്തെ അഗ്നിയിൽ കത്തിക്കുക. അപ്പോൾ അഗ്നിയിൽ നിന്ന് വന്നതിൻ്റെ ഒരു അംശം അഗ്നിയിലേക്കായി. ആ ശരീരത്തിലെ കുറേ ചാരം ഒരു ഭാഗം ഭൂമിയിൽ തന്നെ താഴ്ത്തി നമ്മൾ അതിലൊരു ഒരു ചെടി വയ്ക്കുന്ന, ഒരു മരം വയ്ക്കുന്ന, തെങ്ങോ എന്തെങ്കിലും, ബാക്കി കുറേ കൊണ്ടുപോയിട്ട് പുണ്യ നദികളിൽ ഇപ്പം ശരീരത്തെ അഗ്നിയിലേക്ക് കൊടുത്തു. അഗ്നിയിൽ നിന്ന് കിട്ടിയ ചാരം നദികളിൽ ഒരുക്കി, പിന്നെ കത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു വലിയ ശതമാനം, 60-70-80 കിലോ ഭാരമുള്ള ഒരാൾ കത്തിക്കഴിയുമ്പോഴത്തേക്കും ഒരു 2 കിലോ 3 കിലോ ചാരമായി മാറും. അത് വീണ്ടും കത്തിച്ചാൽ 100 ഗ്രാമിൽ കുറവ് ചാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ 65 കിലോ ഭാരമുള്ളത് 1-2 കിലോ ആയി മാറിയ ബാക്കിയുള്ളതൊക്കെ അവിടെ പോയി, എല്ലാം വായുവിലേക്ക് പോയി. അപ്പോൾ അഗ്നിയിലേക്ക് പോയി, കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വായുവിലേക്ക് കാർബൺ ഡയോക്സൈഡും എല്ലാമായിട്ട് പോയി, ചാരം വെള്ളത്തിലേക്ക് പോയി, ബാക്കിയുള്ളത് ഭൂമിയിലേക്ക് നമ്മൾ താഴ്ത്തി. എത്ര ഗംഭീരമായിട്ടുള്ള ഒരു ചിന്തയാണ് നമ്മളിൽ ഉണ്ടായിരുന്നതെന്ന് നോക്കുക. മാത്രമല്ല, ഏത് മഹാരോഗമുള്ള വ്യക്തിയാണെങ്കിലും അഗ്നിയിൽ ശ്രദ്ധയോടുകൂടി കത്തിച്ചു കഴിഞ്ഞാൽ രോഗാണുക്കൾ ഉൾപ്പെടെ ഉള്ളതെല്ലാം കത്തി നശിക്കും. ഈ അടുത്ത കാലത്ത് നമ്മളുടെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുന്ന സിന്ധ്യ, സത്യനാഥ് അവർ പറയുകയുണ്ടായി, ഇപ്പോൾ പള്ളികളിലൊക്കെ ഡെഡ് ബോഡി കുഴിച്ചിട്ട്, കുഴിച്ചിട്ട ശരീരത്തിലെ നെയ്യും ചോരയും എല്ലാം കൂടി ചേർന്ന് പള്ളികളിലെ മണ്ണ് തന്നെ ചുവന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ കറുത്തിരിക്കുകയാണ്. അത് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ കുളിക്കണം. കാരണം മനുഷ്യൻ്റെ ഡീകമ്പോസ് ചെയ്യാത്ത രക്തം എല്ലാം ആ പള്ളി മണ്ണിലുണ്ട്. ചീഞ്ഞ് പുഴുത്ത് നാറിയതല്ലേ നമ്മുടെ ബന്ധുക്കളുടെ തലച്ചോറും തലമുടിയൊക്കെ ശരിക്ക് ഇഴുകിച്ചേരാൻ എത്ര കാലമെടുക്കും? നഖം, തലച്ചോറ്. പലപ്പോഴും കുടുംബക്കല്ലറയുണ്ടെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതിലൊരാൾ മരിച്ച് അയാളുടെ ശരീരം അതിലടക്കി 2-3 മാസം കഴിയുന്നതിന് മുമ്പ് തന്നെ അടുത്ത ആൾ ആ വീട്ടിൽ മരിച്ചാൽ അങ്ങനെ സംഭവിച്ചു അടുത്ത കാലത്ത്. അതായത് ആക്സിഡൻറ്റ് വന്ന് മരിച്ചു, ഒരാൾ പ്രായമായിട്ട് മരിച്ചു, മരിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ ഉടനെ ആക്സിഡൻറ്റ് വന്ന് മരിച്ചു.
അയാളുടെ ആ ശവക്കല്ലറ തുറന്ന് പകുതി ചീഞ്ഞ എല്ലാം കൂടി ചേർത്ത് കൊണ്ടുപോയിട്ട് പശുവിനെയും ആടിനെയും എല്ലാം കൊന്നു കഴിഞ്ഞ് അതിൻ്റെ തോലും എല്ലും കൂടി ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന മാതിരി ഈ മരിച്ച വ്യക്തിയുടെ എല്ലുകളെല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഒരു മൂലയ്ക്ക് കൂട്ടുന്നു. മരിച്ച ആളുടെ അച്ഛൻ്റെ ഉണ്ടാവും, എല്ലാവരുടെയും ഒരു കൊടുത്തു. അതിനകത്ത് എല്ലാം ചീഞ്ഞ് നാറി പുഴുത്തതെല്ലാം ഉണ്ടാവും, പുഴുൾപ്പെടെ. അതിൽ കൊണ്ടുപോയിട്ട് അടുത്ത ആളെയും അടക്കുന്നു. ശവക്കല്ലറ എത്ര ഭീകരമാണ്! അത് തന്നെ മുസ്ലിങ്ങളുടെ വേറെ രീതിയിൽ. പക്ഷേ പതിനായിരക്കണക്കിന് വർഷത്തെ പ്രാധാന്യമുള്ള, പൈതൃകമുള്ള, ചൈതന്യമുള്ള, സംസ്കാരമുള്ള നമ്മുടെ കർമ്മത്തിൽ അന്നേ അവർ തീരുമാനിച്ചു, പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്നത് പഞ്ചഭൂതങ്ങളിലേക്ക് പോകണം. അത് വളരെ ഗംഭീരമായിട്ട് നമ്മൾ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തു. എത്ര പേര് മരിച്ചാലും ശരി, നമുക്കൊരു ഇന്നത്തെ കണ്ടീഷനിൽ, പണ്ടൊക്കെ വിറക് ബാക്കിയുള്ളതെല്ലാമാണ്, ഇന്ന് ഗ്യാസ് ഉണ്ട്, ഇലക്ട്രിക്കൽ സിസ്റ്റം ഉണ്ട്. ഇലക്ട്രിക്കൽ സിസ്റ്റം മുനിസിപ്പാലിറ്റിയുടെ, പഞ്ചായത്തിൻ്റെ, കോർപ്പറേഷൻ്റെയാണ്. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് വരെ എത്ര അന്ന് അവർ ദീർഘദൃഷ്ടിയോടുകൂടി കണ്ടത്, ഇന്ന് ഗ്യാസ് വരുമ്പോൾ എത്ര സിമ്പിളായിട്ട് ചാരമാക്കി നമ്മുടെ വീട്ടിൽ വന്നിട്ട് തന്നിട്ട് പോകും. ഒരു സെൻറ് സ്ഥലം ഉണ്ടെങ്കിൽ പോലും മതി, ആർക്കും എതിർപ്പുണ്ടാവുകയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനത്തിൽ അഗ്നിയിലേക്ക് കൊടുക്കാം. അതേ അഗ്നിയിലേക്കല്ല യഥാർത്ഥത്തിൽ നമ്മൾ യാഗകർമ്മങ്ങളും ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, തിലഹോമം, അതുപോലെ തന്നെ എല്ലാ ഹോമങ്ങളും നടത്തുന്നത്. നമ്മുടെ പൂർവികർക്ക് അതിന് ഉത്തരം ഉണ്ടായിരുന്നു. എന്താ പറയുക, അഗ്നി എന്ന് പറയുന്നത് ഏഴ് നിറമാണ്. വിബ്ജിയോർ, വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, ഗ്രീൻ, ഓറഞ്ച് തുടങ്ങിയ റെഡിൽ അവസാനിക്കുന്ന. അതിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, ഗണപതി ഹോമമോ യാഗമോ മൃത്യുഞ്ജയ ഹോമമോ തിലഹോമമോ നടത്തുമ്പോൾ അറിവുള്ളവരാണെങ്കിൽ ആ തീ കത്തിക്കഴിഞ്ഞാൽ വലിയ ദർഭപുല്ലെടുക്കും, ദർഭപുല്ലിങ്ങനെ മടക്കും, മടത്തിന് നടുക്ക് കത്തിക്കും, എന്നിട്ട് അതിനെ മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് കളയും, എന്നിട്ട് കയ്യെ കഴുകിയിട്ട് പിന്നെ ആരംഭിക്കുള്ളൂ. എന്താ അറിയാമോ, ഏഴ് നിറമുള്ള അഗ്നിയിൽ ഏഴാമത്തെ നിറം റെഡ് അഗ്നിക്ക്, റെഡ് കളറിന് ഒരു പേരുണ്ട്, ക്രവ്യാഗ്നി. ക്രവ്യാഗ്നി എന്ന വാക്കുണ്ടായത് ക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന അഗ്നി, ക്രിയാഗ്നിയാണത്, ക്രിയാഗ്നി അന്ത്യക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന, അതിനെ സാങ്കല്പികമായിട്ട് മാറ്റിയിട്ട് ബാക്കി ആറ് കളറുള്ള അഗ്നിയിലേക്കാണ് നമ്മൾ മൃത്യുഞ്ജയ ഹോമം, തിലഹോമം, കർഗഹോമം എന്താണെങ്കിലും നമ്മൾ നടത്തുന്നത്, പൗമാന ഹോമം, യാഗങ്ങളെല്ലാം. അതേ സമയത്ത് കലത്തിൽ അഗ്നിയെടുത്താൽ ആ അഗ്നിയിൽ നിന്ന് അഞ്ച് അഗ്നികളെ ദർഭപുല്ലുകൊണ്ട് മാറ്റും, എന്നിട്ട് ക്രവ്യാഗ്നിയെ മാത്രം വയ്ക്കും അവിടെ, ക്രിയയ്ക്കുള്ള അഗ്നിയെ മാത്രം വയ്ക്കും. ആ ക്രിയയ്ക്കുള്ള അഗ്നിയിലാണ് ശരിക്കും ഭർത്താവ് മരിച്ചാൽ ഭാര്യയുടെ താലി പൊട്ടിച്ചിട്ട് ഒരു വിറ്റ് താലിയിലെ സ്വർണം ആ ക്രിയാഗ്നിക്കിടുന്നത്. എന്നിട്ട് അവിടെ ഒരു നന്ദി പറയലുണ്ട്, ഈ ഭാര്യയുടെ കൂടെ ഇത്രയും കാലം ജീവിക്കാൻ ജഗദീശ്വരൻ എനിക്ക് ഭാഗ്യം തന്നത്, അഗ്നിസാക്ഷിയായിട്ട് ഞാൻ വിവാഹം കഴിച്ച ആ ധർമ്മപത്നിയെ ഉപേക്ഷിച്ച് ഞാൻ പോകുന്നു, ഞങ്ങളുടെ ദാമ്പത്യം പതിറ്റാണ്ടുകൾ നിലനിർത്തിയതിന് നന്ദി സൂചകമായിട്ടാണ് താലിയിലെ ആലില ഭാഗം നമ്മൾ അഗ്നിയിൽ സമർപ്പിക്കുന്നത്. ആ അഗ്നി കൊണ്ടാണ് യഥാർത്ഥത്തിൽ ചീത കത്തിക്കുന്നത്. ആ അഗ്നിയെ നമ്മൾ ക്ഷണിക്കുകയാണ്, എന്തിനറിയോ, വിവാഹത്തിന് സാക്ഷിയായി നിന്ന അഗ്നിദേവ നിന്നെ കൊണ്ട് തന്നെയാണ് ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ശവം അന്ത്യേഷ്ടിക്ക് വിധേയമാക്കുന്നത്, അന്ത്യേഷ്ടിക്ക് വിധേയമാക്കുന്നത് അതേ അഗ്നി ചൈതന്യം ഉപയോഗിച്ചിട്ടാണ്. മാത്രമല്ല അഗ്നിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ശരിക്ക് ഭർത്താവ് മരിച്ചാൽ ഭാര്യയുടെ നെറ്റിയിലുള്ള കുങ്കുമം തേച്ച് കളയുന്നത്. അതെല്ലാവരും കാണണം, കാണുകയും ചെയ്യാനുള്ള ചങ്കൂറ്റമുണ്ടെങ്കിൽ എല്ലാവരും കാണണം. ചിലപ്പോൾ അവർ വീട്ടിനകത്ത് പോയിട്ട് ചെയ്യും, കാരണം താങ്ങാൻ പറ്റില്ല പലർക്കും.
എന്തിനാത് അങ്ങനെ പബ്ലിക്കായിട്ട് ചെയ്യുന്നത്? അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതായത് ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ എൻ്റെ കഴുത്തിൽ അഗ്നിസാക്ഷിയായിട്ട് താലി കെട്ടിയ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ഭർത്താവ് യാത്ര ചെയ്യുന്നു, പോകുന്നു അന്ത്യയാത്ര. അതുകൊണ്ട് ഇന്നു മുതൽക്ക് ഞാൻ വിഡോ ആണ്, വിധവയാണ്, കുങ്കുമപ്പൊട്ട് തൊടാനുള്ള യോഗ്യത ഇല്ല. അപ്പോൾ നിങ്ങളിത് കാണണം. എന്തിനാണ് കാണുന്നത്? നിങ്ങളുടെ ഭർത്താവ് ഭാര്യ കൂടെയുള്ളപ്പോൾ ജീവിതത്തെ പരമാവധി ധന്യതയിലേക്ക് നയിക്കാം. ഭർത്താവിൻ്റെ മരണം ഒരിക്കൽ സംഭവിച്ചാൽ പിന്നെ വിധവയാണ്. അത് സംഭവിക്കുന്നത് വരെ ധന്യമായിട്ട് ജീവിക്കുക, ധന്യമായിട്ട് ജീവിക്കുക. എനിക്കിപ്പോൾ സംഭവിച്ചത് നിങ്ങൾക്കൊരിക്കലും സംഭവിക്കും. ഒന്നുകിൽ ഭാര്യ ആദ്യം പോവും, അല്ലെങ്കിൽ ഭർത്താവ് ആദ്യം പോവും. പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവില്ല. അങ്ങനെയുള്ളൊരു യാത്രയല്ല, അന്ത്യയാത്രയാണ്, അന്ത്യേഷ്ടിയാണ്. അത് കഴിഞ്ഞ് നേരെ അവിടെ കൊണ്ടുപോകുന്നു. ചെറിയ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്, ചടങ്ങുകളാണ്. അവസാനം രണ്ട് വേദമന്ത്രമാണ് നമ്മൾ ശ്മശാനത്തിൽ പറയുക. യജുർവേദത്തിൻ്റെ 40-ാം അധ്യായമായ ഈശാവാസ്യ ഉപനിഷത്തിൻ്റെ 17-18 മന്ത്രങ്ങൾ. ഒരു ഉപനിഷത്ത് മാത്രമേ വേദത്തിനകത്തുള്ളതുള്ളൂ, അത് ഈശാവാസ്യ ഉപനിഷത്താണ്. അത് യജുർവേദത്തിൻ്റെ 40-ാം അധ്യായമാണ്. അവസാനത്തെ അധ്യായം 18 മന്ത്രങ്ങളുള്ള ഈശാവാസ്യ ഉപനിഷത്ത്. അതിൽ 17-18 മന്ത്രങ്ങളിൽ കരഞ്ഞുകൊണ്ട് പറയേണ്ട ഒരു മന്ത്രമാണത് ശരിക്കും. വായുരനിലം അമൃതമതീതം ഭസ്മാന്തം ശരീരം ഓം സ്മര കൃതോ സ്മര കൃതം സ്മര കൃതോ സ്മര. നല്ലൊരു മന്ത്രം. വായുവും അഗ്നിയും അമരത്വമുള്ള ജീവചൈതന്യവും നിറഞ്ഞിരുന്ന എൻ്റെ അച്ഛൻ്റെ ശരീരം, അല്ലെങ്കിൽ അമ്മയുടെ ശരീരം, വായുരനിലം അമൃതമതീതം, ആ ശരീരം ഭസ്മാന്തം, അത് ഭസ്മമാകാൻ പോവുകയാണ്. എൻ്റെ അച്ഛൻ്റെ ശരീരം, അമ്മയുടെ ശരീരം ഭസ്മമാകാൻ പോകുന്നു. ഓം സ്മര. കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കുക. ഇപ്പോൾ അച്ഛൻ അമ്മ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഓർക്കുക. ഏതാനും നിമിഷങ്ങൾക്കകം ചിതയ്ക്ക് തീ കൊളുത്തി കഴിഞ്ഞാൽ എന്തായി തീരുമെന്നുള്ളത് ഓർമ്മിക്കുക. അത് ഞാനും ഓർമ്മിക്കുന്നു. ഇത് ദർഭപുല്ലുകൊണ്ട് തൊട്ട് മക്കൾ അച്ഛൻ്റെ അമ്മയുടെ ഡെഡ് ബോഡി തൊട്ട് പറയേണ്ട മന്ത്രമാണ്. ഇതിന് വേറൊരർത്ഥവും കൂടിയുണ്ട്. എന്താ? അച്ഛൻ്റെ ഡെഡ് ബോഡി, അമ്മയുടെ ഡെഡ് ബോഡി മക്കൾ ചുറ്റും നിൽക്കുമ്പോഴത്തേക്കും മക്കളോട് പറയുന്നു, ജീവനില്ലാത്ത അച്ഛൻ, ജീവനില്ലാത്ത അമ്മ. ജീവനുള്ള മക്കളോട് പറയുന്നു, എന്താ അറിയാമോ, കുറച്ച് സമയം മുമ്പ് വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു, നിങ്ങളോടൊപ്പം ഞാൻ കുറച്ച് സമയം മുമ്പ് വരെ ഉണ്ടായിരുന്നു, ഇപ്പം ഞാനില്ല. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കാലത്തെക്കുറിച്ച് ഓർമ്മിക്കുക. എൻ്റെ അച്ഛൻ്റെ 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 ചിതയ്ക്ക് ഞാനിതേ മന്ത്രം ചൊല്ലിയിട്ട് തീ കൊളുത്തി. ഞാനല്ല, അച്ഛൻ്റെ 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 ചിതയ്ക്ക് അച്ഛൻ്റെ അച്ഛൻ ചിത കൊളുത്തി. ഇതേ മന്ത്രം ചൊല്ലിയിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ ചിതയ്ക്ക് എൻ്റെ അച്ഛൻ ചിത തീ കൊളുത്തി. ഇതേ മന്ത്രം ചൊല്ലിയിട്ട് എൻ്റെ അച്ഛൻ്റെ ചിതയ്ക്ക് ഞാനിതേ മന്ത്രം ചൊല്ലിയിട്ട് തീ കൊളുത്തി. എൻ്റെ ചിതയിലേക്ക് മക്കളെ നിങ്ങൾ തീ കൊളുത്തുന്നു. കാലചക്രം തിരിയുമ്പോൾ ഒരു ദിവസം വരും, നിങ്ങളും ഈ വിറകിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ മുകളിൽ കിടക്കുന്നൊരു ദിവസം, അന്ന് ഇതേ മന്ത്രം നിങ്ങൾ ചൊല്ലും, നിങ്ങളുടെ മക്കൾ ചൊല്ലും. അന്ത്യയാത്രയായി യാത്രയാക്കാനായിട്ട് ഓർമ്മിക്കുക, കാലം ഒരിടത്ത് നിൽക്കില്ല മക്കളെ, കാലം പ്രവഹിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വരും, കുറച്ച് കാലം നിൽക്കും, എന്നിട്ട് പോകും. ഓർമ്മിക്കുക അച്ഛൻ കൂടെ ഉണ്ടായിരുന്ന കാലം, അച്ഛൻ അവസാനത്തെ ശ്വാസം വലിച്ച കാലം, അച്ഛൻ യാത്രയാവുന്ന കാലം, അതുപോലെ അമ്മയും. എന്നിട്ട് കരയണം നല്ലോണം, അപ്പോൾ മാത്രമേ കരയാൻ പെർമിഷനുള്ളൂ. കരഞ്ഞുകൊണ്ട് മക്കൾ ചുറ്റും നിന്നുകൊണ്ട് രണ്ടാമത്തെ വേദമന്ത്രം
രണ്ടാമത്തെ വേദമന്ത്രം ചൊല്ലും. അഗ്നി നയസ്സുപദാരായ യസ്മാൻ വിശ്വാനി ദേവാവ യുനാനി വിദ്വാൻ യുയുദ്ധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമ ഉക്തിം വദേമ. അല്ലയോ അഗ്നിദേവ, അങ്ങയുടെ കയ്യിലേക്ക് എൻ്റെ അച്ഛനെ ഏൽപ്പിക്കുന്നു, എൻ്റെ അമ്മയെ ഏൽപ്പിക്കുന്നു. നല്ല വഴിയിലൂടെ ആ ആത്മാവിനെ നയിക്കുക. സുബദാരായ യസ്മാൻ വിശ്വാനി ദേവ, സർവചരാചരങ്ങളിലും അകത്തും പുറത്തും നിൽക്കുന്ന മഹാതേജസ്സായിട്ടുള്ള അഗ്നിദേവ, അഗ്നി നയ സുബധാരായേ അസ്മാൻ, ആ അച്ഛൻ്റെ ആത്മാവിനെ അമ്മയുടെ ആത്മാവിനെ നല്ല വഴിയിലൂടെ നയിക്കുക, ഞങ്ങളെയും നല്ല വഴിയിലൂടെ നയിക്കുക. യുയുദ്ധ്യസ്മജ്ജുഹുരാണമേനോ ഭൂയിഷ്ടാം തേ നമൗക്തിം പതിമ. ഈ ഭൂമിയിൽ ഇത്രയും കാലം ജീവിച്ച് ധന്യമായി പ്രവർത്തിക്കാൻ അവസരം നൽകിയ മാതാപിതാക്കൾക്ക് അവസരം നൽകിയ ഞങ്ങൾക്ക് അവസരം നൽകിയ ഞങ്ങൾ അഗ്നിദേവനെ സാക്ഷി നിർത്തിയിട്ട് ഞങ്ങൾ പ്രണമിച്ചുകൊണ്ട് ഞങ്ങളുടെ നന്ദി അഗ്നിദേവ അങ്ങയെ അറിയിക്കുന്നു. ഞങ്ങളുടെ അച്ഛനെയും അമ്മയും നല്ല വഴിയിലൂടെ നയിക്കുക. അത് കഴിഞ്ഞ് തീ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയാം ഇതൊരു യാഗമാണ്, എത്ര പുണ്യമായൊരു പ്രവർത്തനം, എത്ര ധന്യമായൊരു പ്രവർത്തനം, അതായത് വീക്ഷണം. അത് ഈ മന്ത്രത്തിൻ്റെ അർത്ഥവും കൂടി അറിഞ്ഞ് നല്ല രീതിയിൽ നമ്മളുടെ അച്ഛനെ യാത്രയാക്കുക, അമ്മയെ യാത്രയാക്കുക, ധന്യമായൊരു യാത്ര. അതാണ് പതിനാറാമത്തെ സംസ്കാരം. ഗർഭാധാനം മുതൽക്ക്, പുംസവനം മുതൽക്ക്, സീമന്തോന്നയനം മുതൽക്ക്, ജാതകർമ്മം മുതൽക്ക്, നാമകരണവും അന്നപ്രാശനവും നിഷ്ക്രമണവും ചൂടാകരണവും മുതൽക്ക്, ഉപനയനം മുതൽക്ക്, വിവാഹം മുതൽക്ക്, പിന്നീടുള്ള പ്രക്രിയ, അങ്ങനെ 15 കഴിഞ്ഞ് ആ ശരീരം ജഗദീശ്വരൻ തന്ന ശരീരത്തെ പഞ്ചഭൂതങ്ങളിലേക്ക് ഇറക്കി വയ്ക്കുക. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അവശേഷിക്കുന്നതൊന്നുമില്ല. അമ്മയുടെ ഗർഭത്തിൽ 5-ാമത്തെ ദിവസം അസ്ഥി ഉറയ്ക്കാൻ തുടങ്ങും. 5-ാമത്തെ മാസം അമ്മയുടെ ഗർഭത്തിൽ 5-ാമത്തെ മാസം അസ്ഥി ഉറയ്ക്കാൻ തുടങ്ങും. 5-ാമത്തെ മാസം ദഹിപ്പിച്ച് 5-ാമത്തെ ദിവസം അസ്ഥി സഞ്ചയനം ചെയ്യുന്നു. 10 മാസത്തിൽ തുല്യമായി 10 ദിവസമാണ് നമ്മൾ ഈ പുല ആചരിക്കുന്നത്. ആ പുല നമുക്ക് ജന്മം നൽകി വളർത്തി വലുതാക്കി അച്ഛനോടും അമ്മയോടുമുള്ള ആദര സൂചകമാണ്. ലോകത്തിലെ പ്രഗത്ഭരായ നേതാക്കന്മാർ പലരും മരിച്ചാൽ, അല്ലെങ്കിൽ ഭാരതത്തിനകത്ത് മരിച്ചാൽ, നമ്മുടെ കൊടി ചിലപ്പോൾ പകുതി താഴ്ത്തി കെട്ടും. നമ്മുടെ ബഹുമാന സൂചകമായിട്ട് ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അതുപോലെയാണ് 10 ദിവസത്തെ പുല അടിയന്തരം. നമ്മുടെ മാതാപിതാക്കളോടുള്ള കടപ്പാട്, ആഡംബരങ്ങളില്ല, ലഘുവായ സിമ്പിൾ ഭക്ഷണം, സിമ്പിൾ ഡ്രസ്സ്, ഒരു തോർത്തം കൊണ്ട് വിരിച്ച് കിടക്കുക, ഷേവിംഗ് ഇല്ല, തലമുടിക്ക് എണ്ണ തേക്കില്ല. എന്തേ കാരണം? ആ കൊടി താഴ്ത്തി കെട്ടുന്നതും ആഘോഷങ്ങളെല്ലാം വേണ്ട എന്ന് വെക്കുന്നതും പോലെ നമ്മളെല്ലാം മാറ്റുന്നു. അതൊരു ചടങ്ങാണ് കടപ്പാട്. 10 മാസത്തിൽ 10 ദിവസത്തിൻ്റെ കടപ്പാട്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ശവസംസ്കാരങ്ങളുടെ 10 ദിവസം കഴിഞ്ഞ് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് യാത്രയാക്കുക. ഈ മരണത്തോടനുബന്ധിച്ച് സഹായിച്ച് ആശ്വസിപ്പിച്ച് വന്ന് കണ്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്തു അവരൊക്കെ വിളിക്കുക, ബന്ധുക്കളെ അല്ല വിളിക്കുക. ഈ 10 ദിവസം നമ്മളെ വന്ന് കണ്ട് നമ്മളെ ആശ്വസിപ്പിച്ച് നോർമൽ ജീവിതത്തിലേക്ക് നമ്മളെ കടത്തിവിടാനായിട്ട് വന്നിരിക്കുന്ന സുഹൃത്തുക്കൾ ആരൊക്കെ ഉണ്ടോ അവരെയൊക്കെയാണ് സാധാരണ അവസാനത്തെ 11-ാമത്തെ ദിവസം അല്ലെങ്കിൽ 12-ാമത്തെ ദിവസം ഭക്ഷണത്തിന് വിളിക്കുക. അത് സദ്യയല്ല, ഭക്ഷണത്തിന് വിളിച്ച് ഞങ്ങളെ ആശ്വസിപ്പിച്ചതിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് യാത്രയാക്കുക, അവരെ തിരിച്ചയക്കുക. ഇതാണ് നമ്മളുടെ അന്ത്യേഷ്ടി. ഇതിന് ഇനിയും കുറേ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ തരാം, പക്ഷേ കുറച്ച് സമയം കിട്ടിയപ്പോൾ എനിക്ക് തോന്നി ഇന്നലെ ഞാൻ ആചാരങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇന്ന് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നിയതുകൊണ്ട്. എപ്പോൾ വിളിച്ചാലും വരുന്ന ധാരാളം പേര് നിങ്ങളെ പോലെയുള്ളവരുണ്ടല്ലോ,
അതുകൊണ്ടാണ് ഞാൻ അന്ത്യേഷ്ടിയെക്കുറിച്ച് പറഞ്ഞത്. അത് കേൾക്കാൻ സുമനസ് കാണിച്ച എല്ലാവർക്കും എൻ്റെ പ്രണാമം, നമസ്കാരം.